ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. നഷ്ടപ്രായേഷ പദ്മേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തോ ഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം. ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവംശ ശ്രീരൂപം സാഗ്രജാതം സദ്ഗുണരഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗുണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. ഭക്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനീശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ പതാക സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യവേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദമന്ദിർ റെസ്പോൺ മാംഗ്ലൂരിന്റെ ഭക്തി സദാർത്ഥ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി, കുമുദിനി മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവരും കയറി തുടങ്ങുന്നേ ഉള്ളു. അതെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അംബിക മാതാജി ലെവൽ 2-ലാണ്. അംബിക മാതാജി, ഹരേ കൃഷ്ണ. അതെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് വീട്ടിലൊരു ക്ഷേത്രം എന്നുള്ളതിനെ കുറിച്ച് പഠിക്കാൻ വിചാരിക്കുകയാണ്. ഗ്രഹത്തിൽ ഒരു ക്ഷേത്രം. അപ്പൊ ഇവിടെ പറയുന്നു, ഇസ്കോണിൽ നിന്ന് അല്ലെങ്കിൽ ഇസ്കോണിലെ ക്ഷേത്രങ്ങളിൽ നിന്ന് അകലെ താമസിക്കുന്ന എല്ലാ ഗൃഹസ്ഥരും എന്നുവെച്ചാൽ കുടുംബജീവിതം നയിക്കുന്ന എല്ലാവരും അവരവരുടെ വീടുകളിൽ ഒരു വിഗ്രഹ ആരാധന നടത്തേണ്ടതാണ്. അത് അത്യാവശ്യമാണെന്നാണ് പറയുന്നത്. അപ്പൊ അവിടെ നമുക്ക് ചിത്രങ്ങൾ വയ്ക്കാം, അല്ലെങ്കിൽ ക്ഷേത്രത്തിലെ പോലെ തന്നെ മാർബിൾ കൊണ്ടോ ലോഹം കൊണ്ടോ മരം കൊണ്ടോ ഒക്കെ നിർമ്മിച്ച വിഗ്രഹങ്ങൾ വയ്ക്കാം. അപ്പൊ ഏത് വേണമെങ്കിലും വയ്ക്കാം. എന്താണെങ്കിലും അത് ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ ചിത്രം എന്ന് പറയുന്നത് ഭഗവാനാണ്. ഏത് സാധനം കൊണ്ട് നിർമ്മിച്ചാലും അത് നിർമ്മിച്ചു കഴിയുമ്പോൾ അതിൽ ഭഗവാനെ ആവാഹിക്കുന്നുണ്ട് അല്ലേ. അത് കഴിയുമ്പോഴത്തേക്ക് അത് ഭഗവാൻ തന്നെയാകുന്നു.
അപ്പൊ അത് നമ്മൾ വീട്ടിൽ വെച്ച് ആരാധിച്ചാലും ക്ഷേത്രത്തിൽ വെച്ച് ആരാധിച്ചാലും നമ്മൾ ആര് തന്നെയാണ്, ഭഗവാനെ തന്നെയാണ് ആരാധിക്കുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ വീട്ടില് നല്ല സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ ഒരു പ്രത്യേക ക്ഷേത്രം, നാട്ടിൻപുറത്തൊക്കെ ഒരുപാട് സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ ഒരു പ്രത്യേക ക്ഷേത്രം തന്നെ പണിയും. മുമ്പൊക്കെ വീടുകളോട് ചേർന്നിട്ട് കുടുംബക്ഷേത്രം ഉണ്ടായിരുന്നു അല്ലെ. ഇപ്പോഴും നാട്ടിൻപുറത്തൊക്കെ കുടുംബക്ഷേത്രമുണ്ട്. സിറ്റിയിലോട്ടൊക്കെ വന്നപ്പോഴാണ് കുടുംബക്ഷേത്രത്തിന്റെ പ്രാധാന്യം പോയത്. കാവും കുടുംബക്ഷേത്രവും ഒക്കെ നാട്ടിൻ പുറത്ത് ഇച്ചിരി സ്ഥലമൊക്കെ ഉള്ളവരുടെ അവിടെ കാണാറുണ്ട്. അപ്പൊ അതിവിടെ ദേവിയായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ദേവനായിരിക്കാം, അവിടുത്തെ ആരാധനാമൂർത്തി ദേവനോ ദേവിയോ ഒക്കെ ആയിരിക്കാം. അങ്ങനെ ഭക്തന്മാർ അല്ലെങ്കിൽ ഭക്തന്മാര് ഒരു മുറി, അതും ഇപ്പൊ ഒരുപാട് സൗകര്യ സിറ്റിയിലൊക്കെ ആകുമ്പോൾ സ്ഥല പരിമിതി ഉള്ളത് കൊണ്ട് വീടിന് വലിപ്പം കുറയും. അതേസമയം നാട്ടിൻപുറത്തൊക്കെ ആണെങ്കിൽ സിറ്റിയിലും നേരത്തെ അതൊക്കെ ഉദ്ദേശിച്ച് വെക്കുകയാണെങ്കിൽ ഒരു പൂജാമുറി എല്ലാവരും പണിയാറുണ്ട്. വലിയൊരു പൂജാമുറി പണിയും. അപ്പൊ അവിടെ ആണെങ്കിൽ അതിനെ രണ്ടായിട്ട് വിഭജിക്കാം. എന്നിട്ട് ഒരിടത്ത് വിഗ്രഹം വെച്ച് ആരാധിക്കാം, ഒരിടത്ത് ഭജന അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ രണ്ടായിട്ട് വിഭജിച്ച് ഭജന ഒക്കെ നടത്താനായിട്ട് കർട്ടനിട്ട് മറച്ച് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് ഒരു മുറിയെ തന്നെ ഒരു ഇച്ചിരി വലിയ മുറി ചെയ്യാറുണ്ട്. അതിന് രണ്ടായിട്ട് ഒരിടത്ത് പൂജകൾ ചെയ്യും, ഒരിടത്ത് ഭജനയൊക്കെ നടത്തും. അപ്പൊ പൂജയൊക്കെ ചെയ്ത് എപ്പോഴും ഭഗവാന് നമ്മൾ അവിടെ ഇരുന്ന് ശല്യം ചെയ്യത്തില്ല. ഇപ്പോഴത്തെ രീതി അങ്ങനെയാണ്. നമ്മള് പൂജാമുറി എന്ന് പറയുമ്പോൾ അതിനൊരു അടപ്പ് കാണാറുണ്ട്. ഇപ്പൊ മുമ്പൊക്കെ പറയും പൂജാമുറി അടച്ചൂടാ എന്ന് പറയും. പക്ഷെ നമ്മളിപ്പോ പൂജാമുറി അടയ്ക്കും. കാരണം എന്താണ്? എല്ലാവരും പോലെ തന്നെ ഭഗവാനെ നമ്മൾ വ്യക്തി രൂപത്തിലാണ് ആരാധിക്കുന്നത് അല്ലേ. അപ്പൊ ഭഗവാന് എന്ത് കൊടുക്കുക, ഒരു പ്രൈവസി വേണം അല്ലേ. നമ്മൾ ക്ഷേത്രത്തില് എപ്പോഴും ക്ഷേത്രം തുറന്ന് ഇരിക്കത്തില്ല അല്ലേ. നിശ്ചിത സമയത്താണ് ക്ഷേത്രം തുറന്നിരിക്കുന്നത്. പല ക്ഷേത്രങ്ങളിൽ പല സമയമായിരിക്കും. മിക്കവാറും എല്ലായിടത്തും 5 മണിക്ക് തുറക്കും. ഇസ്കോൺ ക്ഷേത്രങ്ങളെല്ലാം 4:30 പൂജ ആരംഭിക്കും, മംഗളാരതി. അപ്പൊ മറ്റു ക്ഷേത്രങ്ങളൊക്കെ മിക്കവാറും അല്ലാത്ത ക്ഷേത്രങ്ങളൊക്കെ നമ്മൾ ട്രഡീഷണൽ ആയിട്ട് വരുന്ന കോവിലുകളെല്ലാം 5 മണിയൊക്കെ ആകുമ്പോഴായിരിക്കും തുറക്കുക. അത് കഴിഞ്ഞ് അപ്പൊ തന്നെ ഒരു പൂജ കാണും. നിർമാല്യം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. കൃഷ്ണന് നിർമാല്യ പൂജ അല്ലെങ്കിൽ ശിവന്റെ നിർമാല്യ പൂജ ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് രാവിലെ വേറൊരു പൂജ നടത്താറുണ്ട് അല്ലെ. അപ്പൊ ഇസ്കോണിൽ ഒരു നിർമാല്യ പൂജ അവിടെ ഉണ്ട്. അതിനെയാണ് നമ്മൾ മംഗള ആരതി എന്ന് പറയുന്നത്. വേറൊരു പേരിലാണ് നമ്മൾ വിളിക്കുന്നത്. അതാണ് ഭഗവാനെ ആദ്യം നമ്മൾ കാണുന്ന ആരതിയാണ്. അത് ഭഗവാൻ ആദ്യം കാണുന്നത് ആ ആരതിയിലാണ്. അത് കഴിഞ്ഞിട്ട് ഇസ്കോണില് രാവിലെ 7 മണിക്കൊക്കെ ദർശനാരതി ഉണ്ട്. ദർശനാരതി ഭഗവാനെ നന്നായിട്ട് അലങ്കരിച്ചിട്ട് നമ്മൾ ക്ഷേത്രത്തിലെ കോവിലൊക്കെ പോകുമ്പോഴും അവിടെയും നമ്മൾ ആരാധിക്കാൻ പോകുന്ന പ്രതിഷ്ഠയെ നല്ലതായിട്ട് അലങ്കരിച്ചിരിക്കും അല്ലെ. പുതിയ ഡ്രസ്സും ആഭരണങ്ങളും എല്ലാ പൂമാലകളും എല്ലാം ഇട്ട് നന്നായിട്ട് ഏറ്റവും നല്ലതായിട്ട് അലങ്കരിച്ചിട്ടുണ്ടാകും. ഇസ്കോണിലും അതുപോലെ അതിന് നമ്മൾ ദർശനാരതി എന്ന് പറയുന്നുണ്ട്. അപ്പോ ആ പൂജ അതും എല്ലാവരും നിശ്ചയമായിട്ടും തൊഴണം എന്നുള്ളതാണ്. അപ്പൊ ഭഗവാൻ അത് കഴിഞ്ഞിട്ട് നമ്മൾ ക്ഷേത്രത്തിൽ നട അടയ്ക്കുന്ന പോലെ ഇവിടെയും നമ്മൾ രാധാകൃഷ്ണനെയും അതേപോലെ തന്നെ ഗുരുക്കന്മാരെ ആചാര്യന്മാരെ എല്ലാം അവർക്കൊരു പ്രൈവസി കൊടുക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നട അടയ്ക്കുന്നത്. അല്ലെങ്കിൽ കർട്ടൻ ഇട്ടെങ്കിലും നമ്മൾ അടയ്ക്കും. അപ്പൊ അത് തുറന്നു വെക്കത്തില്ല. പൂജ കഴിഞ്ഞാൽ അടയ്ക്കും. അപ്പൊ നിശ്ചിത സമയത്ത് ഇവിടെയും അടയ്ക്കും. മറ്റു ക്ഷേത്രങ്ങളിൽ ചെയ്യുന്ന പോലെ തന്നെ ഇവിടെയും റെസ്റ്റ് എടുക്കുന്ന സമയം ഭഗവാന് റെസ്റ്റ് ഇല്ലെങ്കിലും നമ്മുടെ ഒരു സങ്കല്പമാണ് നമ്മൾ ശല്യം ചെയ്യരുത് എന്നുള്ളതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ ഭജനയൊക്കെ ചെയ്യുമ്പോൾ ആ മുറിയിലിരുന്ന് ചെയ്യത്തില്ല. നമ്മളിപ്പോ നാമം ജപിക്കുന്നു അല്ലെ, സങ്കീർത്തനമൊക്കെ ചെയ്യുന്നു. അതൊന്നും വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ചല്ല ചെയ്യുന്നത്, നമ്മളല്ലാതെയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പൂജാമുറിക്ക് 2 ഭാഗമാകാം. ഒരു ഭാഗത്ത് വിഗ്രഹ ആരാധനയും മറ്റു ഭാഗത്ത് നമുക്ക് എന്താകാം ഭജനയും
അങ്ങനെയുള്ള നാമജപങ്ങളും പാരായണം അല്ലെ, ഇപ്പൊ ഭഗവത്ഗീത, ഭാഗവതം അല്ലെങ്കിൽ പ്രഭുപാദരുടെ ബുക്കുകൾ, ഭഗവാനുമായിട്ട് ബന്ധപ്പെടുന്ന കൃതികളൊക്കെ അവിടെ ഇരുന്ന് വായിക്കാം. അപ്പൊ അതിനാണ് ഒരു സെപ്പറേറ്റ് സ്ഥലം ആക്കി വെച്ചേക്കുന്നത്. അപ്പൊ വീട് വെക്കുമ്പോൾ തന്നെ അങ്ങനെ ഒരു പൂജാമുറിയും അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പൊ അത് ഏതാ ആൾട്ടർ എന്നാണ് പറയുന്നത് അല്ലെ, പൂജാമുറി. അപ്പൊ ആൾട്ടറിൽ നമ്മൾ ചിലപ്പോ എന്ത് വയ്ക്കാം, ഭഗവാന്റെ ചിത്രങ്ങളായിരിക്കും. നമ്മൾ സാധാ ഇപ്പൊ വെക്കുന്ന രാധാകൃഷ്ണ ചിത്രങ്ങൾ വെക്കും അല്ലെ, രാധാകൃഷ്ണന്റെ ശ്യാമസുന്ദരനാണ്. അപ്പൊ അതേപോലെ തന്നെ രാധാറാണി വളരെ സുന്ദരിയാണ് അല്ലെ, ഭഗവാനെക്കാളും സുന്ദരിയാണ്. അതുകൊണ്ട് നമ്മൾ മദന മോഹന മോഹിനി എന്നാണ് പറയുന്നത് അല്ലെ. മദന മോഹനാണ് ഭഗവാൻ, മദന മോഹന മോഹിനി എന്നാണ് രാധാറാണി. അപ്പൊ ഭഗവാനെ തന്നെ ആകർഷിച്ചതാണ് അല്ലെ, അതാണ് മദന മോഹന മോഹിനി എന്ന് പറയുന്നത്. അപ്പൊ ആ പടമാണ് നമ്മൾ വയ്ക്കുക. അതല്ലെങ്കിൽ പ്രതിമയായിട്ട് മരത്തിലോ കളിമണ്ണിലോ മാർബിളിലോ ഉണ്ടാക്കി വെക്കും അല്ലെ. നമ്മളിപ്പോ നമ്മുടെ ഇസ്കോൺ ക്ഷേത്രങ്ങളിലൊക്കെ മിക്കവാറും മാർബിളാണ് കാണുന്നത് അല്ലേ. അപ്പൊ അങ്ങനെ മാർബിളിലോ കളിമണ്ണിലോ മരത്തിലോ നമ്മൾ വിഗ്രഹം ഉണ്ടാക്കി വെക്കുന്നു. അപ്പൊ വിഗ്രഹം ഉണ്ടാക്കി പൂജ ചെയ്യുകയാണെങ്കിൽ അത് ക്ഷേത്രത്തിന്റെ വിധികളൊക്കെ അനുസരിച്ച് ഇച്ചിരിയും കൂടെ കുറച്ച് ഇവിടെ കൃത്യത പാലിക്കണം. ക്ഷേത്രത്തിൽ ചെയ്യുന്ന പോലെ എല്ലാം കൃത്യത പാലിക്കണം. ചിത്രമാകുമ്പോൾ അത് വേണ്ടെന്നല്ല, കുറച്ചും കൂടെ ഒരു കൃത്യതയും എല്ലാത്തിനും എല്ലാം അതേപോലെ ക്ഷേത്ര ആരാധന പോലെ തന്നെ ചെയ്യേണ്ടി വരും. അതെല്ലാം ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് ആണ് അവിടെ അതൊക്കെ വയ്ക്കാനും ചെയ്യാനും എന്നൊക്കെയാണ് പറയുന്നത്. അതേസമയം നമ്മൾ ചിത്രങ്ങൾ വയ്ക്കുമ്പോൾ ഗുരു അവിടെ നിർദ്ദേശിക്കും, നമുക്ക് നിർദ്ദേശങ്ങളൊക്കെ തരും. അതനുസരിച്ച് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. എന്നാൽ രണ്ടും വ്യത്യാസമുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഈ പൂജാമുറി ഓരോരുത്തരുടെ സൗകര്യം അനുസരിച്ച് ചെയ്യാം എന്നാണ് പറയുന്നത്. അപ്പൊ സൗകര്യം അനുസരിച്ചെന്ന് പറയുമ്പോൾ ഹരേകൃഷ്ണ ഇവിടെ രണ്ടൊന്ന് പടങ്ങൾ പിടിച്ചിട്ടിരുന്നു, അതൊക്കെ ഇപ്പൊ കാണുന്നു ഇവിടെ. ഹരേകൃഷ്ണ കാണുന്നുണ്ട്. ഹരേകൃഷ്ണ. അപ്പൊ എന്താണ്, ഓരോരുത്തരുടെ സൗകര്യം അനുസരിച്ചത് ചെയ്യാമെന്നാണ് ആൾട്ടർ സ്ഥാപിക്കുന്നത്. അതും എന്താണ് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ബുക്കുകളിലൊക്കെ ഉണ്ട്. പിന്നെ മറ്റ് ഭക്തരുടെ സഹായം തേടാം. ഞാനും ഒക്കെ പൂജാമുറികൾ ചെയ്തപ്പോൾ സീനിയർ ആയിട്ടുള്ള ഡിവോട്ടീസിന്റെ അടുത്തൊക്കെ ചോദിച്ച് പിന്നെ കൃഷ്ണാവബോധം ഒരു വഴികാട്ടി ആ ബുക്കിലൊക്കെ നോക്കിയിട്ടാണ് ചെയ്തത്. അപ്പൊ നമുക്ക് ഒരു നിശ്ചിത രീതിയുണ്ട്. അപ്പൊ അതിനനുസരിച്ച് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുമ്പോൾ ഏതാണ് രാധാറാണിയുടെ പടമായിരിക്കും ഏറ്റവും പ്രധാനമായിട്ട്. പല പല തട്ടുകളിലായിട്ടാണ് നമ്മൾ വയ്ക്കുന്നത് പൂജാമുറി ചെയ്യുമ്പോൾ. ഏറ്റവും മുകളിൽ രാധാ ഗോവിന്ദന്റെ പടമോ അല്ലെങ്കിൽ പ്രതിമയായിരിക്കും വയ്ക്കുക, രാധാ ഗോവിന്ദന്റെ. അപ്പൊ അത് നമ്മൾ നടുക്കായിട്ട് വെച്ച് നല്ല ഒരു പടമായിരിക്കും അവിടെ നമ്മൾ വയ്ക്കുക. അതിന്റെ താഴത്തെ തട്ടില് നമ്മൾ പിന്നെ പൂജിക്കുന്ന നരസിംഹമൂർത്തി, പിന്നെ നമ്മൾ കേരളീയരായതുകൊണ്ട് നമ്മൾ ശ്രീ ഗുരുവായൂരപ്പനെ ഒക്കെ വയ്ക്കും അല്ലേ. പിന്നെ നമുക്ക് വേണമെങ്കിൽ നമ്മൾ ദാമോദര മാസത്തില് നമുക്ക് പൂജ ചെയ്യാനുണ്ട്. അപ്പൊ ദാമോദര ഭഗവാന്റെതും അടുത്ത രണ്ടാമത്തെ തട്ടിൽ വെക്കും. അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ തട്ടില് നമ്മൾ പഞ്ചതത്വ വയ്ക്കും. പഞ്ചതത്വം എന്ന് പറയുന്ന ആരൊക്കെയാണ്? ഹരേകൃഷ്ണ. ഹരേകൃഷ്ണ, പഞ്ചതത്വം ആരൊക്കെയാണ്? ഹരേകൃഷ്ണ. കുമുദിനി മാതാജി. ഹരേകൃഷ്ണ. ഹരേകൃഷ്ണ. ആരും ഇല്ലേ? കേൾക്കുന്നുണ്ടോ? പത്മകുമാരി മാതാജി കേൾക്കാമോ പറയുന്നേ? പറഞ്ഞു. ചൈതന്യ പ്രഭു, നിത്യാനന്ദ പ്രഭു, ശ്രീനിവാസ്, ആനന്ദ മഹർഷി, ഗൗര. അപ്പൊ ആരൊക്കെയാണ്? ആദ്യം ആര് വരുന്ന? ചൈതന്യ പ്രഭു, പിന്നെ ആരാണ്? നിത്യാനന്ദ പ്രഭു. പിന്നെ അത് കഴിഞ്ഞിട്ട് ആര് വരുന്നു?
അദ്വൈതാചാര്യൻ. പിന്നെ പിന്നീട് ആര് വരുന്നു? ഗദാധര പണ്ഡിറ്റ്. പിന്നെ ആരാണ്? ശ്രീവാസ അല്ലെ? ശ്രീവാസ. ഇതെല്ലാം ഓരോരുത്തരുടെ അവതാരമായിട്ടാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത് അല്ലെ? ഓരോരുത്തരുടെ അവതാരമായിട്ടാണ്. അപ്പൊ നമ്മൾ പഞ്ചതത്വയിൽ പഠിച്ച് ചൈതന്യ മഹാപ്രഭു ആരുടെ തന്നെ അവതാരമാണ്? ഹരേ കൃഷ്ണ. രാധാറാണിയുടെ ഭാവത്തിൽ ആര് തന്നെ അവതാരം എടുത്തതാണ്? ശ്രീകൃഷ്ണൻ തന്നെ അവതാരം എടുത്തതാണ് അല്ലെ? അതേസമയം നിത്യാനന്ദ പ്രഭു ആരുടെ അവതാരമാണ്? ഹരേ കൃഷ്ണ. നിത്യാനന്ദ പ്രഭു ആരുടെ അവതാരമായിട്ടാ പറയുന്നത്? ശ്രീകൃഷ്ണന്റെ. അത് ചൈതന്യ മഹാപ്രഭു. അടുത്ത നിത്യാനന്ദ പ്രഭു ശേഷനാഗത്തിന്റെ ശേഷനാഗ ആരാണ്? ബലരാമൻ അല്ലെ? ബലരാമ ഭഗവാന്റെ. അത് കഴിഞ്ഞിട്ട് അദ്വൈതാചാര്യ. ഹരേ കൃഷ്ണ. അദ്വൈതാചാര്യ ആരുടെയൊക്കെ അവതാരമാണ്? ഹരേ കൃഷ്ണ. അദ്വൈതാചാര്യ വിഷ്ണു ഭഗവാന്റെയും വിഷ്ണുവിന്റെയും പിന്നെ ആരുടെയും ശിവന്റെയും രണ്ടുപേരുടെയും അവതാരമായിട്ടാണ് അറിയപ്പെടുന്നത്. പിന്നെ ആരാണ്? ഗദാധര പണ്ഡിറ്റ് ആരുടെ അവതാരമായിട്ടാണ് പറയുന്നത്? രാധാറാണിയുടെ അവതാരമായിട്ടാണ് ഗദാധര പണ്ഡിറ്റ് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ശ്രീവാസ ആരുടെ അവതാരം? നാരദ മഹർഷിയുടെ അവതാരം. ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം. ഹരേ കൃഷ്ണ. ഇതാണ് 5 പേര്. 5 പേരും അപ്പൊ 5 അവതാരങ്ങളാണ്. അതപ്പോ ആരാണ്? ചൈതന്യ മഹാപ്രഭുവിനെ സഹായിക്കാനായിട്ട് പ്രഭുവിന്റെ ഭഗവാന്റെ തന്നെ കൂടെയുള്ള 5 പേരാണ് അല്ലെ 4 പേരാണ് ചൈതന്യ മഹാപ്രഭുവിനെ സഹായിക്കാനായിട്ട് അവതാരങ്ങൾ എടുത്തത്. അതാണ് നമ്മൾ പഞ്ചതത്വം എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ താഴത്തെ 3-ാമത്തെ തട്ടില് നമ്മൾ പഞ്ചതത്വം വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് 4-ാമത്തെ തട്ടില് നമ്മൾ ഷഡ്ഗോസ്വാമിമാരെയും അതേപോലെ തന്നെ നമ്മളെ 5 ഏറ്റവും അടുത്ത 5 ഗുരുക്കന്മാരെയും വയ്ക്കും. ശ്രീലപ്രഭുപാദർ തുടങ്ങി മുകളിലോട്ടുള്ള ശ്രീലപ്രഭുപാദരുടെ ഗുരുനാഥൻ ആരാണ്? ഭക്തി സിദ്ധാന്ത സരസ്വതി അല്ലെ? അപ്പൊ അദ്ദേഹത്തിന്റെ ഗുരുനാഥൻ. അങ്ങനെ 5 പേര് വയ്ക്കുന്നുണ്ട്. നമ്മൾ ഭഗവത്ഗീതയുടെ ബുക്കിൽ ഈ ലിസ്റ്റ് കിടപ്പുണ്ട് 32 ഗുരുക്കന്മാരുടെ. അപ്പൊ അവസാനത്തെ 5 ഗുരുക്കന്മാർ. ഷഡ്ഗോസ്വാമിമാരാരൊക്കെയാണ്? ഷഡ്ഗോസ്വാമിമാര്. ഹരേ കൃഷ്ണ. എല്ലാരും ഒന്ന് ഓർത്തെടുത്ത് നോക്കും. രൂപഗോസ്വാമി, സദാനന്ദ ഗോസ്വാമി, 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 രഘുനാഥ ഭട്ട ഗോസ്വാമി, ജീവഗോസ്വാമി, രഘുനാഥ ഭട്ട ഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി, പിന്നെ ജീവഗോസ്വാമി അല്ലേ? അപ്പൊ അങ്ങനെ 6 പേരാണ് ഷഡ് ഗോസ്വാമിമാർ. ഗോസ്വാമിമാരെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അവരെല്ലാം ഇന്ദ്രിയ നിയന്ത്രണങ്ങളെല്ലാം നടത്തിയവരാണ് അല്ലെ? അവർക്ക് ഭൗതികമായിട്ടുള്ള ഒരു ആഗ്രഹങ്ങളും ഇല്ലാത്തവരാണ് ഈ ഗോസ്വാമിമാരായിട്ട് അറിയപ്പെടുന്നത്. അപ്പൊ 6 ഗോസ്വാമിമാരുടെയും അതേപോലെ തന്നെ പിന്നെ നമ്മൾ ഇതാ പറഞ്ഞത് 5 ആചാര്യന്മാരുടെ അല്ലെ? ശ്രീലപ്രഭുപാദര്. പിന്നെ ഇപ്പൊ നമ്മുടെ ആചാര്യനാരാണ്? ദീക്ഷ എടുത്തവർക്ക് ആചാര്യനുണ്ട്. ആരാണ്? ദീക്ഷാഗുരു അല്ലെ? ആരാണ് ദീക്ഷാഗുരു എന്ന് വെച്ചാൽ അവരുടെ നമ്മളിപ്പോ ദീക്ഷ എടുത്തവർക്കെല്ലാം ആരാണ് ദീക്ഷാഗുരു? ജയപതാക സ്വാമി അല്ലെ? അപ്പൊ അങ്ങനെ 5 പേരുടെ പടം അവിടെ വെക്കുന്നുണ്ട്. അപ്പൊ ഏറ്റവും താഴത്തെ തട്ടിലാണ്. അതിന് താഴെ നമ്മൾ പൂജാ സാധനങ്ങൾ വെക്കാനും അതേപോലെ തന്നെ പ്രസാദം വെക്കാനും ഒക്കെ നമ്മൾ സ്ഥലം കണ്ടിരിക്കണം. അത് കഴിഞ്ഞിട്ട് ഏതാണ് പിന്നെ പൂജാമുറിയില് നമ്മൾ 2 പാത്രങ്ങളും വെക്കും. ചെറിയ പാത്രങ്ങൾ. എന്തിനു വേണ്ടിയിട്ടാണ്? വെള്ളം വെക്കുന്നതിന് വേണ്ടിയിട്ടാണ് അല്ലേ? അപ്പൊ ആ വെള്ളം വെക്കുന്നതിന് വേണ്ടിയിട്ട് 2 ചെറിയ പ്രത്യേകിച്ചുള്ള പാത്രങ്ങളാണ്
അപ്പൊ അത് നമ്മൾ കടയിൽ പോയി പൂജാമുറിയിൽ വെക്കുന്ന പാത്രങ്ങളായിട്ട് തന്നെ ചോദിച്ച് നമ്മൾ വാങ്ങിക്കണം. അപ്പൊ അങ്ങനെയുള്ള 2 പാത്രങ്ങളും അവിടെ വയ്ക്കുന്നുണ്ട്. ഇതാ ആചമനം ചെയ്ത് ഒക്കെ നമ്മൾ വയ്ക്കുന്നതാണ്. ഒന്ന് ഭഗവാന് വേണ്ടിയിട്ട്, ഒന്ന് നമുക്ക് തന്നെ വേണ്ടിയിട്ടുമുള്ള വെള്ളം വയ്ക്കുന്ന. അതിന് ഒരു ചെറിയ സ്പൂണ് കാണും. അതൊക്കെ പ്രത്യേകിച്ചുള്ള സ്പൂണുകളാണ്. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന സ്പൂണല്ല, പ്രത്യേകിച്ചുള്ള സ്പൂണാണ് അവിടെ വയ്ക്കുക. അങ്ങനെ അത് പഞ്ചപാത്രം എന്ന് കേട്ടാ മതിയല്ല. പഞ്ചപാത്രം തന്നെ അതിന്റെ പേര്, പഞ്ചപാത്രം. അപ്പൊ നമ്മൾ വെള്ളം ആദ്യം എടുത്തിട്ട് ആവാഹനം ചെയ്യും അല്ലേ? അപ്പൊ ആവാഹനം ചെയ്തിട്ടാണ് ഏതാണ് വെള്ളം പിന്നീട് നമ്മൾ ഓരോ പാത്രത്തിൽ ഒഴിക്കുന്നത്. ആവാഹനം ചെയ്ത് കഴിഞ്ഞിട്ട് ഓരോ പാത്രത്തിൽ ഒഴിക്കാം. അപ്പൊ ആവാഹന മന്ത്രം മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. കുമുദ മാതാജി, ആവാഹന മന്ത്രം ഏതാണ്? ഗംഗേ യമുനേ ചൈവ ഗോദാവരി സരസ്വതി സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു അല്ലേ? അത് കഴിഞ്ഞിട്ടാണ് അത് ആചമന മന്ത്രം. ആവാഹന മന്ത്രം എന്ന് വെച്ചാൽ ഒരു വലിയ ഇതുപോലെ തന്നെ നമ്മൾ എടുക്കുന്ന എല്ലാം വെങ്കല പാത്രങ്ങളാണ്. പൂജാപാത്രങ്ങളൊക്കെ വെങ്കലമാണെന്ന് അറിയാമല്ലോ. ഭക്ഷണം കൊടുക്കുന്നത് വെങ്കല പാത്രത്തിൽ കൊടുക്കണമെന്നാണ്. അപ്പൊ ഒരു വെങ്കല ഗ്ലാസ് എടുത്തു, അതിൽ നിറച്ച് നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം എടുത്തു. എന്നിട്ട് ഇത് ഗ്ലാസ് എന്ന് വെച്ചോളൂ. അപ്പൊ എന്താണ്, ഇങ്ങനെ ഗ്ലാസ് ഇരിക്കുന്നു. അപ്പൊ നമ്മൾ 2 കൈയും ഇങ്ങനെ വെച്ചിട്ട് ഇടത് കൈയുടെ മേളിൽ വലത് കൈ വെച്ച് അടയ്ക്കും. അടച്ചിട്ടാണ് നമ്മൾ ഈ ആവാഹന മന്ത്രം ചൊല്ലുന്നത്. അപ്പൊ എല്ലാ നദികളിലെയും ജലത്തെ നമ്മൾ ഈ പാത്രത്തിൽ ആവാഹിച്ചു ഇങ്ങനെ വെച്ചിട്ട് അടച്ചു വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ഗംഗേജ യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു. അപ്പൊ ഇങ്ങനെ നമ്മൾ ചൊല്ലിയാല് നമ്മൾ ആ ജലത്തെ നമ്മൾ എന്താക്കി, നമ്മുടെ മഹാരാജ്യത്തില് മിക്കവാറും പ്രധാനപ്പെട്ട നദികളിലെ ജലത്തെ എല്ലാം നമ്മൾ ആവാഹനം ചെയ്തു, എല്ലാം ഈ പാത്രത്തിലാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഗംഗയും യമുനയും എല്ലാം പവിത്ര നദികളല്ലേ, അവിടുത്തെ ജലമാണ് നമ്മൾ ഇനിയിപ്പോ ഉപയോഗിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ പഞ്ചപാത്രം 3 പഞ്ചപാത്രം, 3 അല്ല 4 പാത്രം കാണും. ഒന്ന് നമ്മൾ ഏതാണ് നമുക്ക് ഇതിന് ആചമനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു പഞ്ചപാത്രം, പിന്നെ ഒന്ന് ഭഗവാന് വേണ്ടിയിട്ടുള്ളതാണ്, പിന്നെ ഒന്ന് നമ്മൾ തുളസി ആരതി ചെയ്യുമ്പോഴും നമുക്ക് ഒരു പഞ്ചപാത്രം വേണ്ടി വരും. പിന്നെ നമ്മൾ ഗുരുപൂജ ചെയ്യും. നമ്മുടെ ദീക്ഷാഗുരുവിനും ശിക്ഷാഗുരുവിനും ദീക്ഷാഗുരുവിനും പരംഗുരുവിനും, പ്രഭുപാദൻ നമ്മുടെ പരംഗുരുവാണ്. പരംഗുരുവിനും ദീക്ഷാഗുരുവിനും നമ്മൾ എന്ത് ചെയ്യുന്ന ആരതി ചെയ്യും. അപ്പൊ അപ്പോഴും നമുക്കൊരു പഞ്ചപാത്രം വേണം, വയ്ക്കും. അവിടെ വെള്ളം ഒടുക്കത്തില്ലെങ്കിൽ അവിടെ വയ്ക്കും. അപ്പൊ 4 പഞ്ചപാത്രം ഉള്ളതാണ് നല്ലത്. അപ്പൊ അത് സാധാരണ മീഡിയം സൈസ് മതി. പിന്നെ നമ്മുടെ ആചമന പാത്രം കുറച്ച് വലുതായ കൊള്ളാം. അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അതിൽ നിന്ന് വെള്ളം എടുത്ത് ശുദ്ധീകരിച്ചിട്ടാണ് നമ്മൾ ഭഗവാന് നിവേദ്യം വയ്ക്കുമ്പോഴും ആരതി ചെയ്യുമ്പോഴും എല്ലാം നമ്മൾ കൈ ശുദ്ധിയാക്കണമെന്നാണ്. അപ്പൊ അതിനു മുമ്പ് നമ്മൾ ഇതിങ്ങനെ എല്ലാം ഒഴിച്ചു വെച്ചു, പഞ്ചപാത്രത്തിലൊക്കെ ഒഴിച്ചു വെച്ചു. അതില് ഒരു ചെറിയ സ്പൂണുണ്ട്, സ്പൂണിന്റെ പേര് ഇവിടെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. സ്പൂണിന്റെ പേര് ഞാൻ ഇപ്പൊ ഓർക്കുന്നില്ല, അവിടെ വരുമ്പോ പറയാം. അപ്പൊ എന്താണ്, ഒരു ചെറിയ പ്രത്യേക തരത്തിലുള്ള സ്പൂണാണ്, നമ്മൾ സാധാരണ സ്പൂണല്ല, വെങ്കലമാണിത്. അതിലിട്ടേക്കും. അത് എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇടത് കൈ കൊണ്ട് അതിൽ ഒരു ഡ്രോപ്പ് വെള്ളം എടുത്ത് വലത് കൈയിലോട്ട് ഇങ്ങനെ ഒഴിച്ചിട്ട് എന്ത് ചെയ്യുന്നു, നമ്മളിങ്ങനെ വെച്ചിട്ട് നമ്മൾ പറയുന്നു, ഓം അപവിത്രോ പവിത്രോ വാ സർവാവസ്ഥാംഗതോ വിവ സ്മരേത് പുണ്ടരീകാക്ഷം ബാഹ്യാഭ്യന്തര ശുചിഹി. അപ്പൊ എന്താണ്, ഉള്ളിലും പുറത്തും എല്ലാം എന്താണ് നമ്മൾ ശുചിയാക്കുന്നു എന്നാണ്, മനസ്സിനെ ശരീരത്തെ ശുചിയാക്കുന്നു എന്നാണ് പറയുന്നത്. ഓം അപവിത്രോ പവിത്രോവ. അപ്പൊ പവിത്രം അല്ലാത്തതിനെല്ലാം നമ്മൾ പവിത്രമാക്കുന്നു, ശുദ്ധമാക്കുന്നു.
സർവാവസ്ഥാംഗതോപിവ എല്ലാം എന്താണ്, എല്ലാ അവസ്ഥയിലും നമ്മൾ അത് ശുദ്ധമായിട്ടിരിക്കുകയാണ്. യസ്മരേ പുണ്ടരീകാശം സബാഹ്യാഭ്യന്തര ശുദ്ധി. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു, അകവും പുറവും നമ്മൾ ശുചിയാക്കുന്നു എന്നാണ് അവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. എന്നിട്ട് നമ്മൾ പറയുന്നു ശ്രീ വിഷ്ണു ശ്രീ വിഷ്ണു ശ്രീ വിഷ്ണു എന്ന് പറഞ്ഞിട്ട് ഓം കേശവായ നമഃ, ഓം നാരായണായ നമഃ, ഓം മാധവായ നമഃ. നമ്മൾ ഈ തിലകം ചാർത്താനായിട്ട് ഭഗവാന്റെ 12 നാമങ്ങൾ പഠിച്ചതില് ആദ്യം വരുന്ന 3 നാമങ്ങളാണിത്. അപ്പൊ ഇത് പറഞ്ഞിട്ട് ഈ ഡ്രോപ്പ് വെള്ളം നമ്മൾ ഇങ്ങനെ ഈ ഇവിടെ കൂടെ ഇങ്ങനെ ഒഴുകി വരണമെന്നാണ് പറയുന്നത്. ഇവിടെ കൂടെ നമ്മൾ ഇങ്ങനെ എന്താണ് നമ്മുടെ വായിലും ഒക്കെ വീഴുന്ന തരത്തില് കുറച്ച് വെള്ളേ ഉള്ളു. അപ്പൊ ഇങ്ങനെ കൈ തൊടാതെ, നമ്മുടെ വായിൽ കൈ തൊടാതെ ഇങ്ങനെ നമ്മൾ ഒഴിക്കണം എന്നുള്ളതാണ്. അപ്പൊ നമ്മള് എന്താണ് ശുചിയായി എന്നാണ് പറയുന്നത്. ഓം അപവിത്രോ പവിത്രോ വാ സർവാവസ്ഥാംഗതോ പിവ യസ്മരേ പുണ്ടരീകാക്ഷം സബാഹ്യാഭ്യന്തര ശുചിക്ക്. ശ്രീ വിഷ്ണു ശ്രീ വിഷ്ണു ശ്രീ വിഷ്ണു. ഓം കേശവായ നമഃ, ഓം നാരായണായ നമഃ, ഓം മാധവായ നമഃ. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, അപ്പൊ നമ്മൾ ബാഹ്യമായിട്ടും ആന്തരികമായിട്ടും ശുചിയായി. ഇതിനു മുമ്പ് നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞു വൃത്തിയായിട്ടുള്ള വസ്ത്രമൊക്കെ ധരിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ 12 സ്ഥലത്ത് തിലകം ചാർത്തി കഴിഞ്ഞു അല്ലെ, അതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. അപ്പൊ രാവിലെ എണീറ്റു, 4 മണിക്ക് എണീറ്റു, എന്ത് ചെയ്തു, കുളിച്ചു, പിന്നെ വെടിപ്പായിട്ടുള്ള വസ്ത്രം ധരിച്ചു, ശരീരത്തിന്റെ 12 ഭാഗങ്ങളില് ഗോപിചന്ദനം പുരട്ടി. അപ്പൊ എന്തൊക്കെ പറയുന്ന, ഓം കേശവായ നമഃ, ഓം നാരായണായ നമഃ, ഓം മാധവായ നമഃ, ഓം ഗോവിന്ദായ നമഃ, ഓം വിഷ്ണവേ നമഃ, ഓം മധുസൂദനായ നമഃ, ഓം ത്രിവിക്രമായ നമഃ, ഓം വാമനായ നമഃ, ഓം ശ്രീധരായ നമഃ, ഓം ഋഷികേശായ നമഃ, ഓം പത്മനാഭായ നമഃ, ഓം ദാമോദരായ നമഃ അല്ലെ. അപ്പൊ ഇത്രയും പറഞ്ഞ് നമ്മൾ ഓരോടത്ത് വെക്കുമ്പോഴും അവിടെ അതിനനുസരിച്ചുള്ള ഈ മന്ത്രം ചൊല്ലുന്നു. അങ്ങനെ നമ്മൾ ശരീരത്തിന്റെ 12 ഭാഗം അറിയാലോ അല്ലെ, 12 ഭാഗം എവിടാണെന്നൊക്കെയുള്ള. അപ്പൊ അവിടെ നമ്മൾ ഗോപിചന്ദനം പുരട്ടി കഴിഞ്ഞിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്ന ഈ ആവാഹന മന്ത്രം ചൊല്ലി ജലത്തെ എല്ലാ നദികളിലെ ജലത്തെ എല്ലാം ആവാഹിക്കുന്നതും പിന്നെ നമ്മൾ ആചമന മന്ത്രം ചൊല്ലി നമ്മൾ എന്താണ് ആന്തരികമായിട്ടുള്ള ശുദ്ധിയും കൂടെ ഒന്നും കൂടെ നടത്തുന്നത്. ആന്തരിക ശുദ്ധി, ബാഹ്യശുദ്ധി ആദ്യമേ തന്നെ നടത്തി കഴിഞ്ഞു, എന്നാലും നമ്മൾ വീണ്ടും നടത്തുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പൂജാ സാധനങ്ങളെല്ലാം ഒരുക്കി വെക്കുന്നു. അപ്പൊ പൂജാമുറിയിൽ ആരുടെയൊക്കെ പടം കാണണം അല്ലെങ്കിൽ പ്രതിഷ്ഠകൾ കാണണം എന്ന് പറഞ്ഞു കഴിഞ്ഞു അല്ലെ. അപ്പൊ ഇവിടെ പറയുന്നുണ്ട് ഗൗരനിതായിയും കൂടെ പ്രത്യേകിച്ച് വയ്ക്കുകയാണെങ്കിൽ നമ്മള് ഇസ്കോൺ ക്ഷേത്രത്തിലെല്ലാം ഗൗരനിതായിയുടെ പ്രതിഷ്ഠ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മള് ഞാനിവിടെ പിടിച്ചിട്ടിരുന്നതാ, ഇപ്പൊ എടുക്കാൻ നോക്കിയപ്പോ അത് പറ്റുന്നില്ല. പ്രശ്നമാണ്, പിന്നെ കാണിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ ഗൗരനിതായുടെ ഗൗരാംഗനും പിന്നെ അതാണ് ആരൊക്കെയാണ്, ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭുവാണ് നമ്മളെ വിളിക്കുന്ന ഗൗരനിതായ് എന്ന് പറയുന്നത് അല്ലേ. ഗൗരാംഗൻ അതാരാണ്, ഗൗരാംഗൻ രാധാറാണിയുടെ നിറത്തിലുള്ള ഗൗരാംഗൻ ചൈതന്യ മഹാപ്രഭു, നിതായ് എന്ന് പറയുന്ന നിത്യാനന്ദ പ്രഭു. അപ്പൊ ഈ 2 പേരുടെ പ്രതിഷ്ഠയും വയ്ക്കുന്നത് ഏറ്റവും നല്ലതാണെന്ന് പറയുന്നത്. അപ്പൊ ഇസ്കോൺ ക്ഷേത്രത്തിലൊക്കെ അത് വച്ചിട്ടുണ്ട്. അപ്പൊ പഞ്ചതത്വത്തിന് പുറമെ ഗൗരനിതായുടെ പ്രതിഷ്ഠയോ അല്ലെങ്കിൽ പടവോ കൂടെ വയ്ക്കുന്നത് നല്ലതായിരിക്കും, വലിയ നേട്ടം കിട്ടും എന്നാണ് പറയുന്നത്. കാരണം ഭഗവാൻ തന്നെ ആരായിട്ട് വന്നിരിക്കുന്നു, ഗൗരാംഗനായിട്ട് വന്നിരിക്കുന്നു. അതേപോലെ തന്നെ വേറൊരു ഭഗവാൻ അല്ലെ, ആരാണ്, നിത്യാനന്ദ പ്രഭുവായിട്ട് ബലരാമ ഭഗവാനും എത്തിയിട്ടുണ്ട് അല്ലെ. അപ്പൊ അത് നല്ലതാണ് എന്നാണ് പറയുന്നത്. അപ്പൊ സാധാരണ ആൾക്കാര് ഗുരു പരംഗുരു എന്ന് വെച്ചാൽ നമ്മുടെ ദീക്ഷാഗുരുവും പരംഗുരുവായിട്ടുള്ള ശ്രീല പ്രഭുപാദരും പിന്നെ ഗൗരനിതായ് അല്ലെങ്കിൽ പഞ്ചതത്വം എന്നിവയാണ്. അപ്പൊ പഞ്ചതത്വം എന്തായാലും വയ്ക്കുന്നുണ്ട്. അതിന്റെ കൂടെ പ്രത്യേകിച്ച്
ഗൗരനിധായി അധിപമൂർത്തികളായിട്ട് വച്ചാൽ കൊള്ളാം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോ രാധാകൃഷ്ണനെ ആരാധിക്കുന്നത് അത് ആരംഭിക്കുക എന്നത് ഗൗരവമേറിയ ഒരു തീരുമാനമാണ്. അത് നിലനിർത്താൻ പറ്റുമെങ്കിൽ മാത്രമേ നമ്മൾ പൂജ ചെയ്ത് തുടങ്ങാവൂ എന്നാണ്. പതിവായിട്ട് നമ്മൾ ചെയ്യണം. നമ്മൾ അഥവാ എവിടെയെങ്കിലും ക്ഷേത്ര ദർശനങ്ങൾക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ഭഗവാന് റെസ്റ്റ് കൊടുക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ പോയി നമ്മൾ തൊഴുതാൽ മതി. അപ്പൊ ക്ഷേത്രത്തിൽ പോവുകയാണെങ്കിൽ അവിടെ തൊഴുതാലും മതി. അപ്പൊ അല്ലാതെ വീട്ടിൽ നമ്മൾ തുടങ്ങുകയാണെങ്കിൽ നിത്യമായിട്ട് പൂജ നടത്തണം. അതിപ്പോ എല്ലാം ഏത് തുടങ്ങിയാലും പതിവായിട്ട് ചെയ്യണം എന്നുള്ളതാണ്. അത് ചെയ്യണം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിനൊക്കെ അവരിതാണ് ഏറ്റെടുക്കാവൂ. പിന്നെ കൂടാതെ അവരുടെ സാധനയുടെ മറ്റു വശങ്ങളെ പ്രതികൂലമായി ബാധിക്കാതെ പതിവായി അത് അനുഷ്ഠിക്കണം. അപ്പൊ നാമജപം അങ്ങനെ നമ്മൾ ഒരുപാട് സാധനകൾ ചെയ്യുന്നുണ്ട് അല്ലേ. അപ്പൊ അത് കൊണ്ടുപോകണം, ഇതും കൊണ്ടുപോകാം, എങ്കിലേ ഇത് നമ്മൾ തുടങ്ങാവൂ എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നത്. മുടങ്ങാൻ പാടില്ല എന്നാണ്. ഇത് ഒരാളുടെ ഗുരുവുമായി വിശദമായി ചർച്ച ചെയ്യണം. ക്ഷേത്രത്തിലേക്ക് എളുപ്പത്തിൽ സഞ്ചരിക്കാവുന്ന ദൂരത്തിൽ താമസിക്കുന്നവർക്ക് സാധാരണയായി രാധാകൃഷ്ണ വിഗ്രഹങ്ങളെ വീട്ടിൽ സൂക്ഷിക്കേണ്ടതില്ല. അപ്പൊ പ്രത്യേകിച്ച് പൂജാമുറിയിൽ വെച്ച് പൂജ നടത്താൻ അടുത്ത ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ ചെയ്താലും മതി എന്നാണ്. പക്ഷെ ദീക്ഷ എടുത്തവരെല്ലാം ക്ഷേത്രം ഉണ്ടെങ്കിലും വീട്ടിൽ ചെയ്യാറുണ്ട്. ദീക്ഷ എടുത്തവര് ചെയ്യാറുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ വീടുകളിലെ വിഗ്രഹ ആരാധന നിലവാരം ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ വിഗ്രഹങ്ങൾക്ക് സമാനമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. അത് നേരത്തെ പറഞ്ഞത്. ഇച്ചിരി വ്യത്യാസം എന്തായാലും കാണും. ക്ഷേത്രത്തിൽ അത്ര അതേപോലെ വീട്ടിൽ ചെയ്യാനായിട്ട് ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. എന്നിരുന്നാലും ഒരാളുടെ സമയവും സാഹചര്യങ്ങൾക്കും അനുസൃതമായി ആരാധനയുടെ ക്രമം ഉറപ്പാക്കാൻ ശ്രമിക്കണം. ക്ഷേത്രത്തിൽ വരുന്നതാണ് എല്ലായ്പ്പോഴും മുൻഗണന. ഈ ആവശ്യത്തിനായി നമുക്ക് നമ്മുടെ ഗ്രഹത്തില് ശ്രീമൂർത്തിയെ വിശ്രമിക്കാൻ അനുവദിക്കുക. ആ സമയം നമ്മൾ ക്ഷേത്രത്തിൽ പോവുകയാണെങ്കിൽ വീട്ടിലെ മൂർത്തിക്ക് വിശ്രമം കൊടുക്കാം എന്നാണ് പറയുന്നത്. ഇനി അടുത്ത് നമ്മൾ എങ്ങനെ പൂജ ചെയ്യും എന്ന് പറയാം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ നിവേദ്യം വെക്കുന്ന കാര്യം പറയാം അല്ലെ. അപ്പൊ ഇവിടെ ദീക്ഷ എടുത്തവര് മാതാജി ഉണ്ട്. ദീക്ഷ എടുത്ത കുമുദിനി മാതാജി ഉണ്ട്. വേറെ ആരെങ്കിലും ഉണ്ടോ? മാതാജി ദീക്ഷ എടുത്ത വേറെ ആരുണ്ട്? ഹരേ കൃഷ്ണ. വേറെ ആരെങ്കിലും ഉണ്ടോ ദീക്ഷ എടുത്തവര്? കുമുദിനി മാതാജിയല്ലേ ഉള്ളു. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ആചമനം ചെയ്തു, ആവാഹിച്ചു, ആചമനം ചെയ്തു. എന്നിട്ട് ആചമനം ചെയ്തത് നമ്മൾ പഞ്ചപാത്രത്തില് വെച്ചു. എല്ലാം സെപ്പറേറ്റ് ഒക്കെ വെച്ചു. പൂജാമുറിയിൽ നമുക്ക് ഉപയോഗിക്കാനുള്ളത് താഴത്തെ തട്ടിന് താഴെയായിട്ട് എന്ന് വെച്ചാൽ നമ്മുടെ ഏതാണ് പഞ്ചതത്വയ്ക്ക് താഴെയായിട്ട് നമ്മൾ ഷഡ്ഗോസ്വാമിമാരെയും അതേപോലെ തന്നെ നമ്മൾ 5 ഗുരുക്കന്മാരെയും വെച്ചിട്ടുണ്ട് അല്ലേ. അതിന് താഴെയായിട്ട് ഒരു തട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അല്ലാതെ അതിന്റെ താഴെ ബേസില് എന്ത് വെക്കും? നമ്മൾ അതിന്റെ റൈറ്റ് സൈഡ് കോർണറിൽ നമുക്കുള്ള പിന്നെ ആചമന പാത്രം വെക്കും. പഞ്ചപാത്രം അവിടെ വെക്കും. ഒരു സ്പൂണായിട്ട് അവിടെ അടച്ചു വെക്കും. ഭഗവാനും ഉള്ളത് നമ്മൾ ഭഗവാന്റെ അടുത്ത് തന്നെ മേളിലത്തെ തട്ടില് ഇടതുവശത്തായിട്ട്. നമ്മൾ ഭഗവാനെ ഫേസ് ചെയ്തിരിക്കുമ്പോൾ റൈറ്റ് സൈഡാണ്. അപ്പൊ അവിടെ റൈറ്റ് സൈഡിൽ ഏറ്റവും മേളിലത്തെ തട്ടില് ഭഗവാന്റെ പടത്തിന്റെ അല്ലെങ്കിൽ വിഗ്രഹത്തിന്റെ അടുത്തായിട്ട് തന്നെ അവിടെ വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ ആദ്യം നമസ്കരിക്കും. നമ്മൾ ക്ഷേത്രത്തിന്റെ വാതിൽ തുറക്കുമ്പോ തന്നെ അത് കഴിഞ്ഞാൽ ഇതൊക്കെ വയ്ക്കുന്നത് ക്ഷേത്രത്തിന്റെ വാതില്, ക്ഷേത്രം അല്ലെങ്കിൽ അൽത്താര, പൂജാമുറി തുറക്കുമ്പോ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? രാധാ ഗോവിന്ദ കി ജയ്, ശ്രീല പ്രഭുപാദർ കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഇത് നമ്മൾ പറഞ്ഞിട്ട് പറയും. തുറക്കുമ്പോ തന്നെ അത് പറയും. എന്നിട്ട് നമ്മൾ നമസ്കരിക്കും. അത് നമസ്കരിക്കുന്നതിനൊക്കെ നമുക്കൊരു പായോ എന്തെങ്കിലും ഇട്ടേക്കാം. അതിലാണ് നമ്മൾ നമസ്കരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ആചമനമൊക്കെ ചെയ്യുമ്പോഴും ഏതാണ് കുശപ്പുല്ലിന്റെ പാ വെച്ചിട്ടായി അതിലിരുന്ന് ആചമനം ചെയ്യുന്നതാണ് നല്ലതെന്നാണ് പറയുന്നത്. കുശപ്പുല്ലിന്റെ പാ വിരിച്ചിട്ട് ആചമനം ചെയ്യുന്നത്, ആവാഹനം ചെയ്യുന്നതും ഒക്കെ അങ്ങനെയാണ്. അതേപോലെ തന്നെ നമ്മൾ 12 സ്ഥലത്ത്
ഭഗവാനെ സ്ഥാപിക്കുന്നതും എല്ലാം ഈ കുശപ്പുല്ലിലിരുന്ന് ചെയ്യണമെന്നാണ് പറയുന്നത്. അതാണ് നല്ലത്. അപ്പോൾ അങ്ങനെ ചെയ്ത് നമ്മൾ നമസ്കരിച്ചു. എന്നിട്ട് പിന്നെ ഭഗവാനെയും ഗുരുവിനെയൊക്കെ നമ്മൾ ആദരിക്കുന്നു. ഇങ്ങനെ ഇതാണ് രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ കി ജയ്, ഗുരു മഹാരാജ് കി ജയ്, ഇതൊക്കെ പറഞ്ഞ് നമ്മൾ നമസ്കരിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ശംഖ് ഊതും. അപ്പൊ നമ്മൾ പൂജ തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? ശംഖൂതം. എല്ലാ നല്ല കാര്യങ്ങളുടെ തുടക്കം കാണിക്കുന്നതാണ് ഈ ശംഖനാദം എന്ന് പറയുന്നത്. ഇപ്പൊ മുമ്പൊക്കെ യുദ്ധം എന്ന് പറയുന്ന ഒരു ധർമ്മയുദ്ധമായിരുന്നു അല്ലെ, കുരുക്ഷേത്രം. അപ്പൊ ഓരോരുത്തർ അവരവരുടെ ശംഖൂതിയത് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. ഭഗവാൻ പാഞ്ചജന്യം മുഴക്കി എന്നൊക്കെ ഉള്ളത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഒരു നല്ല സംരംഭത്തിന് തുടക്കം കുറിക്കുമ്പോഴാണ് നമ്മൾ ശംഖനാദം മുഴക്കുന്നത്. അപ്പൊ നമ്മൾ ശംഖനാദം മുഴക്കും. 3 പ്രാവശ്യം ശംഖൂതം. ശംഖ് നമ്മൾ എന്താണ് നേരെ എടുത്തങ്ങ് ഊതുകയല്ല. അവിടെ നമ്മൾ അതിന് വേണ്ടിയിട്ട് ആചമനം ചെയ്തിട്ട് വെള്ളം വെച്ചിട്ടുണ്ട് അല്ലേ, ആചമന ജലം വെച്ചിട്ടുണ്ട്. അപ്പൊ ആ സ്പൂണില് വലത് കൈ കൊണ്ട് ഒരു സ്പൂൺ എടുത്ത് ഇത് കഴുകും. കഴുകുന്ന വെച്ചാൽ അങ്ങ് തേച്ച് കഴുകലല്ല, അതിൽ നമ്മളൊന്ന് ജസ്റ്റ് ഒഴിക്കും. അത് വൃത്തിയാകുന്നു എന്നുള്ള. അത് മിക്കവാറും നമ്മൾ വച്ച് ഊതുന്ന സ്ഥലത്ത് ഒഴിച്ച് കഴുകുന്നതാണ് നല്ലത്. എന്ന് വെച്ചാൽ അവിടെയാണല്ലോ നമ്മൾ ഊതുന്നത്. അപ്പൊ അവിടെ വൃത്തിയാക്കിയിട്ടാണ് ഒഴിച്ചൊന്ന് കഴുകിയിട്ടാണ് നമ്മൾ ഊതുന്നത്. 3 പ്രാവശ്യം ഊതും. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഒരു സ്പൂൺ വെള്ളം ഒഴിച്ച് ഇട്ടാണ് വയ്ക്കുന്നത്. അതിനൊരു സ്റ്റാൻഡ് ഉണ്ട്. ശംഖ് വയ്ക്കാനായിട്ട് ഒരു സ്റ്റാൻഡാണ്. സ്റ്റാൻഡോട് കൂടിയാണ് നമ്മൾ ശംഖ് വാങ്ങുന്നത് തന്നെ. അപ്പോൾ അങ്ങനെ ചെയ്യാം. ആദ്യമൊന്നും ശംഖനാദമൊന്നും വരത്തില്ല. ബൈ പ്രാക്ടീസ് ആണ് നല്ല ശംഖനാദം വരും. ക്ഷേത്രത്തിലൊക്കെ ശംഖനാദം മുഴക്കുന്നില്ല, അതുപോലെ നമുക്ക് മുഴക്കാനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞിട്ട് അതങ്ങ് വച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ധൂപം അല്ലെ, ചന്ദനത്തിരി. ധൂപം വേറെ ആയാലും ആകാം. സാധാരണ നമ്മൾ ചന്ദനത്തിരി അത് 3 വേണമെന്നാണ് പറയുന്നത്. അപ്പൊ വിളക്ക്, ചന്ദനത്തിരിയും വിളക്കും ഒക്കെ കത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ വിളക്ക് വച്ചേക്കും. ആ വിളക്ക് ഇത് നമ്മൾ ശംഖനാദം മുഴക്കിയിട്ട് ആ വിളക്ക് കത്തിക്കും. തിരിയിട്ട് വിളക്ക് കത്തിച്ചിട്ടുണ്ടാകും, ഒറ്റ തിരിയിട്ട്. അത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് ആണ് നമ്മൾ ധൂപം കത്തിക്കുന്നത്. അപ്പൊ നമ്മുടെ ഇടത് കയ്യിൽ മണി ഉണ്ടായിരിക്കും, വലത് കൈയിലാണ് നമ്മൾ ധൂപം പിടിക്കുന്നത്. ഇടത് കൈ ഇപ്പൊ ധൂപമാണെങ്കിലും മണിയാണെങ്കിലും നമ്മുടെ അബ്ഡമന്റെ മേളിലായിട്ട് വേണം പിടിക്കാൻ. എന്ന് വെച്ചാൽ നമ്മൾ താഴോട്ട് പോകരുത് എന്നുള്ളതാണ്. അബ്ഡമന്റെ വയർഭാഗത്തിന് മേളിലായിട്ട് വേണം നമ്മൾ മണിയെല്ലാം പിടിക്കാനായിട്ട്. ഇടത് കൈ കൊണ്ട് ഈ മണി കിലുക്കുന്നു, വലത് കൈ കൊണ്ട് നമ്മൾ ധൂപം കാണിക്കുന്നു. ധൂപം കാണിക്കുന്നത് എല്ലാ പ്രതിഷ്ഠയ്ക്കും നമ്മൾ കാണിക്കണം. പടമാണെങ്കിലും പ്രതിഷ്ഠയാണെങ്കിലും എല്ലാത്തിനും കാണിക്കാം. അപ്പൊ നമ്മൾ കാണിക്കുമ്പോൾ ആദ്യം കാണിച്ചു തുടങ്ങുന്നത് നമ്മൾ ഭഗവാനെ നേരിട്ടല്ലല്ലോ നമ്മൾ ആരാധിക്കുന്നത് അല്ലേ. അതുകൊണ്ട് നമ്മൾ ആദ്യം ഗുരുക്കന്മാരുടെ അനുവാദം ചോദിച്ചാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ഗുരുക്കന്മാരെ ഒന്ന് ജസ്റ്റ് താഴത്തെ തട്ടില് ഗുരുക്കന്മാരും ഗോസ്വാമിമാരും ഒക്കെ ഉണ്ട് അല്ലെ. അടുത്തതില് ആരുണ്ട്? നമ്മുടെ പഞ്ചതത്വമൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ഈ ഗോസ്വാമിമാരെയും അതേപോലെ തന്നെ 5 ഗുരുക്കന്മാരെയും ഒക്കെ ഒന്നിങ്ങനെ കാണിച്ച് രാധാറാണിയുടെ പെർമിഷനും കൂടെ വാങ്ങിക്കാം. എന്ന് വെച്ചാൽ രാധാറാണി ആണല്ലോ ഭഗവാന്റെ ആളിനാളല്ലേ. അപ്പൊ രാധാറാണിയുടെ പെർമിഷനും കൂടെ ഒന്നിങ്ങനെ കാണിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഭഗവാന്റെ പ്രതിഷ്ഠ അല്ലെങ്കിൽ ചിത്രം അതിൽ താഴെ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത് അല്ലെ. ഭഗവാന്റെ പാദത്തിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. ഭാഗവതത്തിലും ആദ്യത്തെ 2 സ്കന്ധം പാദമാണ് അല്ലെ ഭഗവാന്റെ. അപ്പൊ നമ്മൾ പാദമാണ് പ്രധാനം ഭഗവാന്റെ അല്ലെ. അപ്പൊ പാദത്തില് നമ്മൾ 4 പ്രാവശ്യം ഇങ്ങനെ എന്ത് ചെയ്യുന്നു? കാണിക്കുന്നു. റൗണ്ട് ചെയ്ത് ഇങ്ങനെ 4 പ്രാവശ്യം. എന്നിട്ട് മധ്യഭാഗത്ത് നാഭിയുടെ അവിടെ 2 പ്രാവശ്യം. അത് കഴിഞ്ഞിട്ട് മുഖഭാഗത്ത് ചിലതിൽ ഭാഗത്തും കാണിക്കാൻ പറഞ്ഞിരിക്കുന്നു. പക്ഷെ മുഖത്ത് നമ്മൾ പുക അടിക്കത്തില്ല. പുക അടിക്കുന്നത് ശരിയല്ലല്ലോ മുഖത്ത് കാണിക്കുന്നത്. അപ്പൊ ഇങ്ങനെ 4ഉം 2ഉം കാണിച്ചിട്ട് പിന്നെ എന്ത് ചെയ്യുന്നു? ഈ 7 പ്രാവശ്യം ഭഗവാന്റെ
പടത്തിനോ പ്രതിമയ്ക്കോ ബലം വെച്ച് 7 റൗണ്ട് ഇങ്ങനെ കാണിക്കും. അത് കഴിഞ്ഞിട്ട് രാധാറാണിക്കോ അതേപോലെ 4, 2 കാണിച്ച് അവള് രാധാറാണിയെ 7 പ്രാവശ്യം ഇങ്ങനെ ബലം വയ്ക്കും. അത് കഴിഞ്ഞിട്ട് വരും നരസിംഹമൂർത്തിക്കും അതേപോലെ. പിന്നെ അവിടെ വേറെ നമ്മൾ ഗുരുവായൂരപ്പൻ്റെ വെച്ചിട്ടുണ്ട്, ദാമോദര ഭഗവാന്റെ വെച്ചിട്ടുണ്ട്. അതെല്ലാം ഒരേ തട്ടിലാണ് നമ്മൾ വെക്കുന്നത്. ഓരോരുത്തരും ആരെയൊക്കെ വെച്ചിട്ടുണ്ടോ എല്ലാവർക്കും സെപ്പറേറ്റ് ആയിട്ട് ധൂപം കാണിക്കണം. അതേപോലെ തന്നെ പഞ്ചതത്വയ്ക്കും വയ്ക്കും കാണിക്കണം. പിന്നെ നമ്മുടെ പിന്നെ ഷഡ്ഗോസ്വാമിമാർക്ക് കാണിക്കും. പിന്നെ ഏതാണ് നമ്മുടെ 5 ഗുരുക്കന്മാർക്കും ഈ 4, 2, 7 എന്നുള്ള തരത്തിൽ വെച്ചിട്ട്, പിന്നെ ഏതാ നമ്മൾ അറിയാത്ത ദേവന്മാരും ദേവിമാരും ഒക്കെ പുറത്ത് കാണും അല്ലേ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ അവർക്കും കാണിക്കും. എന്നിട്ടാണ് നമ്മൾ ഇത് കൊണ്ട് എവിടെയെങ്കിലും വയ്ക്കുന്നത്. ബാക്കി കത്തിപ്പോകാനായിട്ട് അവിടെ കൊണ്ടുവയ്ക്കും, ഒരു സ്ഥലത്ത് അത് കൊണ്ടുവയ്ക്കും മാറ്റി. അത് കഴിഞ്ഞിട്ട് നമ്മൾ വിളക്ക് ഏതാണ് 5 തിരിയിട്ടുള്ളതുമാകാം, ഒറ്റ തിരിയിട്ടുള്ളതുമാകാം. ഒറ്റ തിരിയായിട്ട് നമ്മൾ കത്തിക്കാറില്ല, 2 തിരി അല്ലേ. അപ്പൊ 5 തിരിയിട്ട വിളക്ക് നമ്മൾ ക്ഷേത്രത്തിലൊക്കെ കാണുന്നതിന്റെ 5 തിരിയിട്ടത്. അപ്പൊ കുഞ്ഞു വിളക്ക് നമുക്ക് 5 തിരിയിട്ട്, നമ്മൾ മുമ്പ് കത്തിക്കുന്ന പോലെ വലിയ നിലവിളക്കൊന്നും നമ്മൾ ഹിന്ദുസ് എല്ലാം ശീലിച്ചു വന്നിട്ടുള്ളത് വലിയ നിലവിളക്ക് കത്തിക്കുന്നതാണ് അല്ലേ. ഇതങ്ങനെയല്ല, കുഞ്ഞ് 5 തിരിയുള്ള വിളക്ക് കിട്ടാം. എന്താന്ന് വെച്ചാൽ ഇങ്ങനെ ഇത്രയോ കാണും. എന്നിട്ട് നമ്മൾ 5 വിരൽ പോലെ ഇങ്ങനെ 5 തിരിയിടാനായിട്ട് കാണും. അപ്പൊ അതിൽ തിരിയൊന്നും ഇടണ്ട. ഇപ്പൊ നമുക്ക് ഈ വിളക്കുകളിലൊക്കെ ഇടാനായിട്ട് ചെറിയ കോട്ടന്റെ ഇത് കിട്ടും. അത് ബണ്ടിലായിട്ട് കിട്ടും, പൂജാക്കടകളിലൊക്കെ കാണും. അതൊരു ബണ്ടിൽ വാങ്ങി വെച്ചിരുന്ന്, അത് ചെറുതാണ്. അത് ഓരോ കുഴിയിലും ഇങ്ങനെ വയ്ക്കാനായിട്ടുള്ളതാണ്. കുഴികൾ ചെറിയ കുഴികളായിരിക്കും. ആ ഓരോ കുഴിയിലും ഇത് വെച്ചാൽ മതി. പിന്നെ നെയ്വിളക്ക് കത്തിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ശകലം നെയ്യേ ആവുള്ളൂ, ഇത്ര നെയ്യേ ആവുള്ളൂ, വളരെ കുറച്ച് നെയ്യേ ആകത്തുള്ളൂ. ഈ ചെറിയ ഒരു കോട്ടൺ ഒരു തിരിയായിട്ടാണ് അത് വരുന്നത്. അപ്പൊ അത് മുങ്ങാനുള്ള കുറച്ച് മതി നമുക്ക്. അപ്പോൾ അത് ഇട്ട് വെക്കുക. പിന്നെ എന്നിട്ട് ഈ വിളക്കിൽ നിന്ന് നമ്മളൊരു കുഞ്ഞു വിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ട് അല്ലേ, ഒറ്റ തിരിയിട്ടുള്ള ഒരു വിളക്ക് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഈ 5 തിരികളെയും കത്തിക്കുക. എന്നിട്ട് അത് ഇതേപോലെ തന്നെ ഗുരുക്കന്മാരെ ഇങ്ങനെ കാണിച്ച് അല്ലെ, പഞ്ചതത്വത്തിനെയും കാണിച്ച് രാധാറാണിയുടെ എവിടെയും കാണിച്ചിട്ട് എന്ത് ചെയ്യുന്നു, ഭഗവാന് 4 പ്രാവശ്യം പാദത്തില്, നാഭിയുടെ അവിടെ 2 പ്രാവശ്യം, മുഖത്തിന്റെ അവിടെ 3 പ്രാവശ്യം. അത് കഴിഞ്ഞിട്ട് ഹരേ കൃഷ്ണ അത് കഴിഞ്ഞിട്ട് ഏതാണ് 7 പ്രാവശ്യം ചുറ്റും ആയിട്ട് നമ്മൾ കാണിക്കുന്നു. അതേപോലെ രാധാറാണിക്ക് കാണിക്കുന്നു, നരസിംഹമൂർത്തി, പിന്നെ ഗുരുവായൂരപ്പനുണ്ടെങ്കിൽ ഗുരുവായൂരപ്പന്, പിന്നെ ഏതാണ് പഞ്ചതത്വയ്ക്ക്, ഷഡ്ഗോസ്വാമിമാർക്ക്, ഗുരുപരമ്പരയ്ക്ക്. അപ്പൊ ഇതെല്ലാം മസ്റ്റാണ്. ഗുരുപരമ്പരയും ഷഡ്ഗോസ്വാമിമാരെയൊക്കെ നമ്മളവിടെ എന്താണെങ്കിലും നമ്മളെ പൂജാമുറിയിൽ വയ്ക്കണം എന്നുള്ളതാണ്. ഇതിൽ പിന്നെ ഷഡ്ഗോസ്വാമിമാരെന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ അത് വയ്ക്കണമെന്ന് ഇസ്കോൺ നമ്മൾ ആവശ്യപ്പെടും. ക്ഷേത്രത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പൂജാമുറിയിൽ ഇതൊക്കെ വയ്ക്കണം. പിന്നെ ഗുരുവായൂരപ്പന്റെ നമ്മുടെ ഇഷ്ടം, നമ്മളെന്തായാലും മലയാളികൾ ഗുരുവായൂരപ്പനെ വയ്ക്കും അല്ലേ. പിന്നെ ദാമോദര ഭഗവാനും നമുക്ക് വേണമല്ലോ. അപ്പൊ നമ്മൾ ദാമോദര ഭഗവാനും പിന്നെ യശോദാ മാതാവും കൂടെ ഉള്ള ഒരു പടമോ അല്ലെങ്കിൽ എന്താന്ന് വെച്ചാൽ അതും നമ്മൾ വയ്ക്കും. അപ്പൊ അതെല്ലാം ഒരു തലത്തിലാണ് വരുന്നത്. അപ്പൊ എല്ലാവർക്കും പ്രത്യേകം കാണിക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വെളിയിൽ ഇങ്ങനെ മറ്റു ദേവന്മാർക്ക് എന്നുള്ള ഉദ്ദേശത്തിൽ അങ്ങനെ കാണിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ കൊണ്ടുവച്ച് തൊഴുതിട്ട് നമ്മൾ വിളക്കണയ്ക്കാം. അങ്ങനെയാണ്. അപ്പൊ 5 തിരിയുള്ള അത്രയുള്ള സമയത്തിന് വേണ്ട നമ്മൾ നെയ്യേ ഒഴിക്കുന്നുള്ളൂ. കഴിയുമ്പോൾ നമുക്കത് അണയ്ക്കാം. അങ്ങനെയുള്ള കുറച്ച് ആവശ്യത്തിന് കത്തിക്കാൻ മാത്രമുള്ള നെയ്യ് നമ്മൾ ഒഴിക്കുന്നുള്ളൂ. അത് നമുക്ക് നെയ്യൊന്നും നഷ്ടം വരത്തില്ല. ഭഗവാനും പറയുന്നുണ്ട് ഒന്നും നഷ്ടപ്പെടുത്തരുതെന്നുള്ളതാണ്. ആവശ്യത്തിന് ഉപയോഗിക്കാവൂ എന്ന് പ്രത്യേകിച്ച് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏതാണ് വേറൊരു ചെറിയ ശംഖ്, അത് ശംഖ് ഊതാനുള്ള ശംഖല്ല. ശംഖ് 2 തരം ഉണ്ടല്ലോ, ഊതാനുള്ള ശംഖുണ്ട്, ഇതുപോലെ വെള്ളം എടുക്കാനുള്ള ശംഖുണ്ട്. അപ്പൊ ആ ശംഖും ഇതേപോലെ നമ്മളെ ആചമനം ചെയ്ത് വെച്ചേക്കുന്ന വെള്ളത്തിന് ഒരു സ്പൂൺ എടുത്ത് ഇങ്ങനെ ഒഴിച്ച് അതിനെ കഴുകിയെന്ന്. ഇതെല്ലാം സിംബോളിക് ആണ്.
അല്ല നമ്മൾ തേച്ച് കഴുകലല്ല, സിംബോളിക്. എന്നിട്ട് നമ്മൾ ഭഗവാന് വേണ്ടി വച്ചേക്കുന്ന പാത്രത്തിൽ നിന്ന്, പഞ്ചപാത്രത്തിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്തിട്ട് എന്ത് ചെയ്യാം, ശംഖില് ഒഴിച്ച് നിറച്ചിട്ട് ഇതേപോലെ എല്ലാവരുടെയും പെർമിഷൻ വാങ്ങി, രാധാറാണിയുടെ പ്രത്യേകിച്ചും വാങ്ങിയിട്ട് എന്ത് ചെയ്യുന്നു, ആ ഭഗവാനെ എല്ലാവരെയും നമ്മൾ കുളിപ്പിക്കുന്നു എന്നുള്ളതാണ് നമ്മളെ വിശ്വാസം. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഞാൻ ഈ ബുക്കിൽ പറഞ്ഞേക്കുന്ന തലയുടെ അവിടെ ഒഴിക്കുന്നതായിട്ട് കാണിച്ചാൽ മതിയെന്ന്. പക്ഷെ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ പാദത്തിൽ നിന്നല്ലേ നമ്മളെല്ലാം തുടങ്ങണമെന്ന് പറയുന്നല്ലേ, ഭഗവാന്റെ പാദത്തിൽ നിന്ന്. അപ്പൊ ഞാൻ പാദത്തിന്റെ അവിടെ ഇങ്ങനെ കാണിക്കും, എന്നിട്ട് തലയുടെ അവിടെ കാണിക്കും. പിന്നെ നമ്മൾ 7 പ്രാവശ്യം പടത്തിന് എന്ത് ചെയ്യണം, വലം വെച്ച് കാണിക്കും. അതുപോലെ എന്നിട്ട് ഭഗവാന് കാണിച്ചു കഴിഞ്ഞാല് നമ്മൾ ഒരു പാത്രം, വെള്ളം ഒഴിക്കാനായിട്ട് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. വേസ്റ്റ് പാത്രം എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഒരു ചെറിയ ബൗള് വെച്ചേക്കുക. എന്നിട്ട് ഈ ഭഗവാനെ കുളിപ്പിച്ചതായിട്ട് സങ്കല്പിച്ച് കഴിഞ്ഞിട്ട് ശകലം വെള്ളം അതിലൊഴിക്കുക. ആ പാത്രം മാറ്റി വെച്ചേക്കുന്ന പാത്രത്തിൽ. അത് കഴിഞ്ഞ് രാധാറാണി, പിന്നെ നരസിംഹമൂർത്തി, എല്ലാവരുടെ ഇത് റിപ്പീറ്റ് ചെയ്യുക. അപ്പൊ ഞാൻ പാദത്തിൽ ആദ്യം ഇന്ന് കാണിക്കുക, അത് കഴിഞ്ഞിട്ട് തലയുടെ ഭാഗത്ത് കാണിക്കുക, എന്നിട്ട് ഇതാണ് 7 ബലം വയ്ക്കും. എന്നിട്ട് ശകലം ഒഴിച്ച് കളയും, ഒഴിച്ച് മാറ്റും. അത് തീർത്ഥമായിട്ട് നമ്മൾ എടുക്കും. പിന്നെ അടുത്ത ഓരോരുത്തരെ കഴിയുമ്പോഴും നമ്മൾ ശകലം ഇതേപോലെ ഒഴിച്ചു കളയണം എന്നാണ് പറയുന്നത്. നമ്മൾ തറയിലല്ല ഒഴിക്കുന്നത്. നമ്മൾ പഠിച്ചു ഭഗവാന്റെ തീർത്ഥമാണ്, അത് നമ്മൾ ചവിട്ടാൻ പാടില്ല എന്നാണ് അല്ലേ. അത് ഭയങ്കര പാപമാണ്. ഒരു തുള്ളി ചവിട്ടിയാൽ എത്രയോ പാപങ്ങൾ കിട്ടും, 1000 പാപങ്ങളൊക്കെ കിട്ടുമെന്നാണ് നമ്മൾ മുമ്പ് ക്ലാസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളത് ചവിട്ടാൻ ഇടവരാത്ത തരത്തിലാണ്. അപ്പൊ ഇത് വയ്ക്കാനായി ഒരു പാത്രം നമ്മൾ മാറ്റി വെച്ചേക്കണം, ഒരു കുഞ്ഞു ബൗള് മാറ്റി വെച്ചേക്കണം. അപ്പൊ അതെല്ലാം കഴിഞ്ഞ് അടുത്ത് നമ്മൾ ടവല്, അത് നല്ല ശുദ്ധമായിട്ടുള്ള ടവല്, പിന്നെ സ്ക്വയറിലുള്ള ടവലായിരിക്കും. അതിന് നമ്മൾ ആദ്യം ഇങ്ങനെ 2ആയിട്ട് ഫോൾഡ് ചെയ്യുന്നു. പിന്നെ അത് 4ആയിട്ട് ഇങ്ങനെ തിരിച്ച് ക്രോസ് ചെയ്താകുമ്പോൾ 4ആയിട്ട് ഒരു സ്ക്വയർ ആകൃതിയിൽ തന്നെ കിട്ടും. അതിനെ വീണ്ടും ഒന്ന് കോണിക്കലായിട്ട് മടക്കുമ്പോൾ അതൊരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ കിട്ടും. റെക്റ്റാങ്കിൾ അല്ല, ട്രയാങ്കിൾ ഷേപ്പിൽ കിട്ടും, ത്രികോണാകൃതിയിൽ കിട്ടും. അപ്പൊ അതിനെ നമ്മൾ ഇങ്ങനെ ഈ വിരല് ആ ടവലിന്റെ മേളില്, ഇപ്പൊ ഇത് ടവലാണെന്ന് വെച്ചാല്, ഇത് ടവലാണെങ്കിൽ ഇങ്ങനെ പിടിക്കണം. 4 വിരൽ താഴെ കാണുന്നുണ്ടോ? കാണാമോ? ഹരേ കൃഷ്ണ. 4 വിരൽ താഴെയും നടുവിലത്തെ വിരല് മേളിലും വരുന്ന തരത്തില് ഇങ്ങനെ പിടിക്കണം. അപ്പോഴ് ടവല് ഏതാണ് ട്രയാങ്കിൾ ആകൃതിയിലാണ് ഇരിക്കുക, വരിക. അങ്ങനെ മടക്കുമ്പോ നമ്മൾ ഭഗവാന്റെ ഏത് പിന്നെ വസ്ത്രമാണെങ്കിലും നല്ലതായിട്ട് മടക്കി വെക്കണമെന്ന്, ചുരുട്ടിക്കൂട്ടിയിടാൻ പാടില്ല എന്നാണ്. അപ്പൊ അത് കഴുകി ഉണക്കുമ്പോ അന്ന് തന്നെ കഴുകുക. എന്നിട്ട് പ്രത്യേകിച്ച് ഒരു സ്ഥലത്ത് ഉണക്കാനിടുക. ഉണങ്ങി കഴിയുമ്പോൾ അപ്പൊ തന്നെ ഇതേപോലെ അങ്ങ് ഫോൾഡ് ചെയ്ത് വെക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതും ഇതേപോലെ തന്നെ അവിടെ രാധാറാണിയുടെ പെർമിഷൻ ആദ്യം ചോദിക്കും. 1 മിനിറ്റ് ഞാൻ ഒന്ന് ഓഫ് ചെയ്തിട്ട് അലാറം അടിച്ചോണ്ടിരിക്കും. അപ്പൊ അതും ഇതേപോലെ ഭഗവാന്റെ അത് നമ്മളെ എല്ലായിടവും തുടയ്ക്കുന്നതായിട്ട്, നമ്മളെ കുളിപ്പിച്ചു കഴിഞ്ഞാൽ തുടയ്ക്കത്തില്ല, കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്ന പോലെയാണ്. അപ്പൊ ആദ്യം കാലിന്റെ അവിടെ 4, പാദം 4, പിന്നെ നാഭിയുടെ അവിടെ 2, തലയുടെ അവിടെ 3, മുഖത്തിന്റെ അവിടെ അല്ലെ 3, പിന്നെ 7. ആ തരത്തില് എല്ലാ ഇടത്തും എല്ലാ പ്രതിഷ്ഠയിലും അങ്ങനെ കാണിച്ചിട്ട് അത് ഇതേപോലെ മറ്റു ദേവന്മാരുണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനെ കാണിച്ചിട്ട് അതങ്ങ് മാറ്റി വെക്കുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പൂവ് ചെയ്യുന്നത്. അപ്പൊ ഒരു താലത്തില് പൂക്കൾ എടുക്കുന്നു. പൂക്കളില് നമ്മൾ ആചമനം ചെയ്ത് വെച്ചേക്കുന്ന ഭഗവാന് മാറ്റി വെച്ചേക്കുന്ന വെള്ളം ഉണ്ടല്ലോ, അതിൽ നിന്ന് 1 സ്പൂൺ എടുത്ത് അതിൽ തളിച്ച് നമ്മൾ ശുദ്ധമാക്കുന്നു. മണമുള്ള പൂക്കൾ വെക്കണമെന്നാണ് പറയുന്നത്. അപ്പൊ മണമുള്ള ഈ അരളിയും അങ്ങനെയുള്ള ഒന്നും വയ്ക്കാൻ വേണ്ടെന്നാണ്. നാറുന്ന പൂക്കൾ വെക്കരുത് പ്രത്യേകിച്ച്. അപ്പൊ താലത്തിൽ ഇങ്ങനെ എടുത്ത് അതും ഇതേപോലെ താഴത്തെ തട്ടില് ഗുരുക്കന്മാരൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെ നമ്മൾ പോയി
രാധാറാണി മേളിലുണ്ട്, രാധാറാണിയെ കാണിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഭഗവാന്റെ എല്ലാവരെയും പ്രതിഷ്ഠയുടെ അവിടെ നമ്മൾക്ക് പറഞ്ഞു തന്നത് 4 പ്രാവശ്യം എന്നാണ്. പിന്നെ ഇതിൽ 7 പ്രാവശ്യം ഒന്ന് കിടക്കുന്നുണ്ട്. അപ്പൊ 4ഓ 7ഓ നമ്മള് ഇത് അപ്പൊ 4 പ്രാവശ്യം പാദത്തിന്റെ അവിടെയാണ് ഞാൻ കാണിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ പറഞ്ഞു തന്നത്. അല്ലെങ്കിൽ ചുറ്റും എന്താണെങ്കിലും 7 പ്രാവശ്യം ഓരോരുത്തരെ അങ്ങനെ കാണിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഭഗവാൻ ഈ താലം ഇടത് കയ്യിൽ പിടിച്ചിട്ട് ഭഗവാനുള്ള ടി വി കയറിയാ ഇത് പഠിക്കാൻ അന്നേരം കൊണ്ട് വന്നതേ ഉള്ളായിരുന്നു. ഹരേ കൃഷ്ണ മന്ദാരി. അപ്പൊ പാദത്തിന്റെ അവിടെ എന്ത് ചെയ്യുന്ന പൂക്കൾ അർപ്പിക്കുന്നു, രാധാറാണിക്ക് അർപ്പിക്കുന്നു. ആ ഓർഡറിൽ തന്നെ നമ്മൾ എല്ലാവർക്കും പൂക്കൾ അർപ്പിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏതാണ് വെഞ്ചാമരം ഉണ്ടല്ലേ, ചാമരവും വിശറിയും പിന്നെ ഏതാണ് ആലവട്ടം അല്ലെ, ആലവട്ടവും വെഞ്ചാമരം. അപ്പൊ ഭഗവാന് ഏതാണ് ഒരു കുതിരയുടെ അല്ലെ, കുതിരയല്ലേ മാതാജി, അതിന്റെ രോമമാണ് വെള്ള നിറത്തിയിരിക്കില്ലേ ഇങ്ങനെ, നമ്മൾ ആലവട്ടം അല്ലെ. അതെ, അത് നമ്മൾ ചെറുത് വാങ്ങിക്കാൻ കിട്ടും, നമ്മൾ തൂക്കിയിട്ടേക്കും. അപ്പൊ അതെടുത്ത് അതേപോലെ ആചമനം ചെയ്ത വെള്ളത്തിൽ നിന്ന് ഒരു ഡ്രോപ്പ് അതിലൊഴിച്ച് അതിനെ ശുദ്ധിയാക്കിയിട്ട് നമ്മൾ ഭഗവാന്റെ അവിടെ എന്ത് ചെയ്യുന്നു, എല്ലാവർക്കും ഇതേപോലെ കാണിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പുറത്ത് ദേവന്മാർക്കും എല്ലാം കാണിച്ചിട്ട് അത് മാറ്റി വയ്ക്കുന്നു. അടുത്ത വീശറിയും വെഞ്ചാമരം അല്ലെ, അത് എടുക്കുന്നു. അത് ഇതുപോലെ നമ്മൾ ശുദ്ധീകരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് അതും എല്ലാവർക്കും വീശുന്നു. അപ്പോൾ അത്ര ചെയ്യുമ്പോഴാണ് പൂജ കഴിയുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ശംഖനാദം മുഴക്കും. ശംഖനാദം 3 പ്രാവശ്യം ഇതേപോലെ കഴുകി ശംഖിൽ വെള്ളം ഒഴിക്കുന്നു അല്ലെ. ചെറിയ സ്പൂണ് വെള്ളം നമ്മൾ ഊരുന്നിടത്ത് ഒഴിക്കുന്നു. എന്നിട്ട് 3 പ്രാവശ്യം ഊതിയിട്ട് അത് വയ്ക്കുന്നു. എന്നിട്ട് നമ്മൾ പ്രേമധ്വനി പഠിച്ചിട്ടുണ്ട്, പ്രേമധ്വനി ചെയ്യും. അപ്പൊ ഇത് നമ്മൾ തുടങ്ങുമ്പോ തന്നെ ത്രൂ ഔട്ട് നമ്മൾ ഇടത് കൈ കൊണ്ട് മണി മുഴക്കിക്കൊണ്ടിരിപ്പുണ്ട്. അതേപോലെ തന്നെ ഏത് സംസാര ദാവാൻ അല്ലെങ്കിൽ അല്ലെ ലോക എന്ന് പറയുന്ന പിന്നെ ഗുരു അഷ്ടകം തുടക്കത്തിലെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. പൂജ തീരുന്നത് വരെ ഈ അഷ്ടകം, അത് അഷ്ടകം 8 കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഓ നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലെ അത് ചൊല്ലുന്നുണ്ട്. ഗുരുവിന് നമ്മൾ ദീക്ഷാ ഗുരുവിനെ പിന്നെ പരംഗുരുവിനെയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ പഞ്ചതത്വയെ നമ്മൾ പ്രകീർത്തിക്കുന്നുണ്ട്. പിന്നെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നുണ്ട്. പിന്നെ ജയ രാധേ ഗോവിന്ദ ജപിക്കും. പിന്നെ ജയ കൃഷ്ണ ബലറാം കൃഷ്ണ ബലറാം അത് ജപിക്കും. ഗുരുദേവന് ഇങ്ങനെ ഓരോരുത്തരും ജയ ശ്രീല പ്രഭാത്, ജയ ഗുരു മഹാരാജ് അതൊക്കെ പറഞ്ഞ് അങ്ങനെ ഇതെല്ലാം ഇങ്ങനെ ഒന്നൊന്നായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പൊ കൂടുതൽ നമ്മൾ അവസാനം വരുമ്പോ കൂടുതൽ നമ്മുടെ മഹാമന്ത്രമായിരിക്കും കൂടുതൽ തവണ ചൊല്ലുന്നത്. അപ്പൊ തുടക്കം മുതൽ ഈ ഗുരു അഷ്ടകം ചൊല്ലും. പിന്നെ ഏതാണ് മണിയും മുഴക്കിക്കൊണ്ടിരിക്കും തീരുന്നത് വരെ. അത് കഴിഞ്ഞ് ശംഖ് ഊതി കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, നമസ്കരിക്കുന്നു. നമ്മൾ അംഗ ലേഡീസ് അല്ലെ മാതാജിമാര് പഞ്ചാംഗ നമസ്കാരവും പ്രഭുജിമാര് സാഷ്ടാംഗ നമസ്കാരവും ചെയ്യുന്നു. അപ്പൊ എന്നിട്ട് പ്രേമധ്വനി, ഏതൊക്കെ പ്രേമധ്വനി, ഹരേ കൃഷ്ണ ആദ്യം നമ്മളെ ഗുരുവിന് പ്രേമധ്വനി ഇതാണ് ജയ പതാക സ്വാമി സ്വാമിക്ക് ജയ് പറയും. അത് കഴിഞ്ഞിട്ട് ശ്രീല ഭക്തി വേദാന്ത പ്രഭുപാദർ കി ജയ്, ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ കി ജയ് അല്ലെ. അങ്ങനെ പിന്നെ നാമാചാര്യ ഹരിദാസ് ഠാക്കൂർ കി ജയ്. പിന്നെ പഞ്ചതത്വ പറയും പ്രേം ശ്രീബോധം ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ധാമങ്ങളെ പ്രൈസ് ചെയ്യും. മധുര, വൃന്ദാവൻ, ദ്വാരകാധാം, ശ്യാമകുണ്ട്, രാധാകുണ്ട്, ഗോവർദ്ധൻ ധാം. പിന്നെ ഏതാണ് ശ്രീ ജഗന്നാഥ പുരി ധാം. പിന്നെ നമ്മൾ ശ്രീ ഗുരുവായൂരപ്പൻ കി ജയ് അല്ലെ. പിന്നെ ഗംഗാമയി, യമുനാമയി, അങ്ങനെ തുളസി റാണിക്ക്, കുന്തി ദേവിക്ക്, അങ്ങനെ എല്ലാം പറയും. പിന്നെ അത് കഴിഞ്ഞ് ആൾ ഗ്ലോറീസ് ടു ശ്രീല പ്രഭുപാദർ, ആൾ ഗ്ലോറീസ് ടു ഗുരു മഹാരാജ്, ആൾ ഗ്ലോറീസ് ടു ഏതാണ്
വൈഷ്ണവ അല്ലേ, ആ, ആ, വൈഷ്ണവാസ്, അസംബിൾഡ് വൈഷ്ണവാസ് എന്നാണ് പറയുന്നത്, അവിടെ കൂടിയിരിക്കുന്ന എല്ലാ വൈഷ്ണവർക്കും. പിന്നെ അതിന് മുന്നേ തന്നെ നമ്മൾ എല്ലാ എന്താണ് വൈഷ്ണവർക്കും അതേപോലെ ജയ് പറയും. പിന്നെ ഗൗരനിതായ പ്രേമാനന്ദേ ഹരിഹരി ബോൾ എന്ന് പറഞ്ഞാണ് പ്രേമധ്വനി നിർത്തുന്നത്. അപ്പൊ അത്രയും ആവുമ്പോഴേ നമ്മൾ ഒരു ആരതി മംഗളാരതി ആയുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നരസിംഹ ആരതി ചെയ്യും. ഹരേ കൃഷ്ണ. അപ്പൊ ഇപ്പൊ സമയമായി, ഇനിയിപ്പോ എല്ലാം കൂടെ പറഞ്ഞു തീരത്തുമില്ല. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അതിന്റെ ഇവിടെ നിർത്താം, എന്നിട്ട് ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. അപ്പൊ ഈ ശ്ലോകം ഗുരു അഷ്ടകം എല്ലാവരും ഒന്ന് പഠിച്ചു വെക്കുക കേട്ടോ. വംശകൽപത രൂപശ്ചാകൃതാ സിന്ധുഭേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദയ്ക്ക് ജയ. ശ്രീല പ്രഭുപാദർക്ക് ജയ. ഗുരു മഹാരാജ് ജയ. ഗുരുവിനായ പ്രേമാനന്ദേ ഹരി ബോൾ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ